Hi friends, എല്ലാവർക്കും സ്മാർട്ട് ഫോൺ വാങ്ങുന്നതിന് വെൽക്കം. നമ്മൾ ഐബോക്സ് ചെയ്യാൻ പോകുന്ന സ്മാർട്ട് ഫോണാണ് Samsung Galaxy S22 Ultra നമ്മൾ ഐബോക്സ് ചെയ്യാൻ പോകുന്നത്. സോ ഇതാണ് നമ്മുടെ ബോക്സിംഗ് പാക്കേജ്. നമ്മുടെ ബോക്സിനകത്ത് വന്നിരിക്കുന്ന ആക്സസറീസ് നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ ഡിവൈസ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തവണ വന്നിരിക്കുന്ന ആക്സസറീസ് നമുക്ക് മാനുവലായി വരുന്ന കുറേ പേപ്പർ വർക്കും അതുപോലെ നമുക്ക് വന്നിരിക്കുന്ന ഇതിൻ്റെ കേസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. കാരണം ഇതൊരു ഫ്ലാഷി ഫോമിലായതുകൊണ്ട് നമുക്ക് കേസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇതിന് കുറേ മാനുവലായ പേപ്പർ വർക്കും അതുപോലെ നമുക്ക് ടൈപ്പ് സി ടു ടൈപ്പ് സി ഒരു കണക്ടറുള്ള ഒരു USB നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാർജറിന് നമുക്ക് 120 വോൾട്ടിൻ്റെ ചാർജർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന നമുക്ക് വയർ ടൈപ്പ് കണക്റ്റിംഗ് ആണ്. നമുക്ക് 120 വരുന്നുണ്ട്. അതുപോലെ നമുക്ക് വയർലെസ് ആണ്. നമുക്ക് 67 വോൾട്ടിൻ്റെ വയർലെസ് ചാർജിങ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡിവൈസിൻ്റെ സൈഡ് വ്യൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വന്നിരിക്കുന്ന അലൂമിനിയമാണ് നമുക്ക് സൈഡ് വ്യൂസ് ഉപയോഗിക്കുന്നത്. അതുപോലെ സെറാമിക് ഫിനിഷാണ് ഇതിൻ്റെ ബാക്ക് കൊടുത്തിരിക്കുന്നത്. അതുതന്നെ 2 മൈക്രോ സിംസ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡുവൽ മൈക്രോ സിംസ് നമുക്ക് ഇത് വന്നിരിക്കുന്ന സിം ജിറ്റിൽ നമുക്ക് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് 2 സിമ്മും ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മുടെ ഡിവൈസ് നമുക്ക് ഒന്ന് ഓൺ ആക്കി നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിൻ്റെ ഡിസ്പ്ലേയെ കുറിച്ച് പറയാം. നമുക്ക് ഒരു ഹൈ ക്ലാരിറ്റി ഇമേജ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം നമുക്ക് 8K സപ്പോർട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ S Pen സപ്പോർട്ടുള്ള ഒരു ഡിസ്പ്ലേ കൂടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. S സീരീസിലെ ആദ്യത്തെ ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നമുക്ക് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഇതിൻ്റെ സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റ് ഉണ്ട്. സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റ് നമുക്ക് ഗ്ലോബൽ വെർഷൻ നമുക്ക് വരുമ്പോൾ സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റും അതുപോലെ നമുക്ക് ഗ്ലോബൽ എനിക്ക് തെറ്റിപ്പോയതുകൊണ്ട് US വെർഷൻ നമുക്ക് വരുന്ന സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റും നമുക്ക് ഗ്ലോബൽ വെർഷനായി വരുന്നത് നമുക്ക് ഏകദേശം വരുന്ന സാംസങ്ങിൻ്റെ ഹേലിയോ പ്രൊസസ്സറും. ഇതിൽ വലിയൊരു അപ്ഡേറ്റ് നടന്നിരുന്നത് എനിക്ക് എടുത്തു പറയേണ്ടതാണ്. കാരണം നമുക്ക് AMDയുടെ ഗ്രാഫിക്സ് ചിപ്പ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഹൈ ക്ലാരിറ്റി ഇമേജ് ഉള്ള ഗെയിംസ് ആയാലും നമുക്ക് ഹൈ റെസൊല്യൂഷൻ പോലും നമുക്ക് ഒരു ഹാങ്ങുമില്ല. നമുക്ക് കൂളായിട്ട് തന്നെ ഗെയിം കളിക്കാനും പറ്റുന്നു. ഇതിൻ്റെ ഡിസ്പ്ലേയിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മാറ്റുന്നത്. നമുക്ക് 120 റിഫ്രഷിംഗ് റേറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്പീഡ് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം. നല്ല സ്മൂത്ത് പ്ലേ ആണ് ഇതിൻ്റെ. നമ്മൾ സെറ്റിങ്സ് ആയാലും നമുക്ക് അതിൻ്റെ ആ ഒരു ടച്ച് റെസ്പോണ്ടിങ് ആയാലും നമുക്ക് നല്ലൊരു നമുക്ക് ടച്ച് റെസ്പോണ്ടിങ് ആയിട്ട് വന്നിരിക്കും. നമുക്ക് 480 Hz ടച്ച് സാമ്പിൾസ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബാറ്ററി എടുത്ത് പറയേണ്ട 5000 mAh ബാറ്ററിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു പ്രീമിയം മോഡിൽ ആദ്യമാണ് 5000 mAh ബാറ്ററി പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സെൻസർ നമുക്ക് 10.5 ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പീഡ് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ എടുത്ത് പറയേണ്ട ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് 8K ആണ് ഇത് റെസൊല്യൂഷൻ വരുന്നത്. അതുകൊണ്ട് മികച്ച ക്ലാരിറ്റിയാണ്. നമ്മുടെ ക്യാമറയെക്കുറിച്ച് ചേർത്ത് പറഞ്ഞാൽ നമുക്ക് ക്യാമറ എന്ന് വെച്ചാൽ S22 അൾട്ര ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട കാര്യങ്ങളാണ്. അൾട്ര ഡിവൈസിൽ നമുക്ക് ഫോക്കസിംഗ് ആണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. സോ ഇത്തവണ സാംസങ് ഏറ്റവും കൂടുതൽ ഇതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഫോക്കസിംഗ് തന്നെയാണ്. നമുക്ക് ഹൈ ക്ലാരിറ്റി ഇമേജ് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 8K ടെക്നോളജിയിലുള്ള ഡിസ്പ്ലേ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈ ക്ലാരിറ്റി ഇമേജ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് മാത്രമല്ല ചില ഇമേജ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഇതിൻ്റെ ക്യാമറയിൽ വന്നിരിക്കുന്ന ചില അപ്ഡേറ്റ്സുകളാണ്. നമുക്ക് ഇപ്പോൾ നല്ല സൂമിങ് കപ്പാസിറ്റി തന്നെ ആദ്യം ചെക്ക് ചെയ്യാം. നമുക്ക് നേരത്തെ കണ്ടിരുന്ന അൾട്ര സീരീസിൽ നമുക്ക് ചില ഫോക്കസിങ് ഇഷ്യൂസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. ഇപ്പോൾ ഒരുപാട് കുഴപ്പങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ നമുക്കൊരു ഷെയ്ക്ക് ഫോക്കസിങ് പോലും ഇല്ലാത്ത ഒരു ഷെയ്ക്ക് ഫോക്കസിങ് പോലും ഇല്ല. നമുക്ക് റിയൽ ഇമേജ് ഷൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഇതാണ് നമുക്ക് ഇത്തവണ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഷേക്കിംഗ് ഇഷ്യൂസ് ഒന്നും നമുക്ക് ഇത്തവണ ഉണ്ടാകുന്നില്ല ഈ ഒരു സീരീസിലാണെങ്കിൽ തന്നെ. ഞാൻ അവിടെ ഒരു മൂൺ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നല്ലൊരു ഇമേജ് അവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹൈ ക്ലാരിറ്റി ഇമേജ്, എവിടെയും ഒരു ഷേക്കിംഗ് പോലുമില്ല. അതായിരുന്നു ഏറ്റവും വലിയ. നമുക്ക് ഒരു MA11 അൾട്രയിലായി നമുക്ക് ഷേക്കിംഗ് ഇഷ്യൂ ഒരുപാട് ഉണ്ടാകുന്നവരുണ്ട്. ഞാനെടുത്ത ചില ഫോട്ടോസാണ് കാണിക്കുന്നത്. നല്ലൊരു ഫോട്ടോ ക്ലാരിറ്റിയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് വന്നിരിക്കുന്ന മെയിൻ ക്യാമറ എന്ന് പറയുന്നത് 108 MB മെയിൻ ക്യാമറ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ റിയൽ ക്യാമറ സെറ്റിങ്സ് നമുക്ക് വന്നിരിക്കുന്ന 5 ക്യാമറ സിസ്റ്റമാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആദ്യമായി ഇതിൻ്റെ മെയിൻ ക്യാമറ നമുക്ക് പരിചയപ്പെടുത്തുന്നത് 108 MB ആണ് നമുക്ക് മെയിൻ ക്യാമറ. അതുപോലെ നമുക്ക് അൾട്ര നമുക്ക് വന്നിരിക്കുന്നത് 10 MB. അതുപോലെ തന്നെ വൈഡ് ആംഗിൾ വന്നിരിക്കുന്നത് നമുക്ക് 10 MB. അതുപോലെ തന്നെ നമുക്ക് സൂമിങ്ങും അൾട്രാ സൂമിങ്ങിനും വേണ്ടി നമുക്ക് 10 MB 12 MB നമുക്ക് വന്നിരിക്കുന്നത്. ഏകദേശം നമുക്കൊരു 5 ക്യാമറ ടെക്നോളജി സിസ്റ്റമാണ് നമുക്ക് ഈ ഒരു ഡിവൈസ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് ക്യാമറ നമുക്ക് വന്നിരിക്കുന്നത് 40 MB ആണ് നമുക്ക് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സെൽഫി ക്യാമറ നമുക്ക് 40 MB ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഒരു ഹൈ ക്ലാരിറ്റി ഇമേജ് എന്നിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നമുക്കൊരു നല്ലൊരു സൂമിങ് കപ്പാസിറ്റി മാത്രമല്ല റിയൽ ക്ലാരിറ്റി ഇമേജ്
കളർ അസോവിങ് നമുക്ക് കൃത്യമായി കിട്ടും. നമുക്കൊരു നേരത്തെ എമ്മയുടെ ഫോണിൽ നമുക്ക് കളറൊക്കെ നല്ലൊരു ഒരുപാട് കളേഴ്സ് നമുക്ക് കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഡിവൈസ് നമുക്ക് വ്യക്തമായൊരു ക്ലാരിറ്റി ഇമേജ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പല സീരീസിലുള്ള എടുത്ത ഫോട്ടോസാണ് നമ്മൾ കാണുന്നത്. അത്യാവശ്യം ഗുഡ് ക്വാളിറ്റിയാണ്. വീഡിയോ ക്ലാരിറ്റിയെക്കുറിച്ച് നമുക്കൊരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഷേക്കിംഗ് ഇല്ല. നമുക്ക് എല്ലാ ഫോണിലും നല്ലൊരു ഷേക്കിംഗ് ഇഷ്യൂ. നമുക്ക് M11 അൾട്രയിൽ തന്നെ ആണെങ്കിൽ നല്ല സൂമിങ് കപ്പാസിറ്റി ഉണ്ട്, പക്ഷേ ഭയങ്കര ഷേക്കിംഗ് ഇഷ്യൂ. നമുക്ക് നല്ലൊരു ഫോക്കസിങ് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ക്യാമറ തന്നെയാണ്. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ തന്നെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ എല്ലാവരും എൻ്റെ വീഡിയോ മൊത്തമായി കാണുക, സ്കിപ്പ് ചെയ്ത് മൊത്തമായി കാണുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഗെയിമിംഗ് ടെസ്റ്റാണ്. സോ ഒരു സ്മാർട്ട് ഫോൺ നമുക്ക് അറിയണമെങ്കിൽ തന്നെ നമുക്കൊരു ഗെയിമിംഗ് ടെസ്റ്റ് നടക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ PUBGയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഗെയിമിംഗ് ടെസ്റ്റ് ചെയ്യുന്നത്. കാരണം ഏറ്റവും ഹെവി ഗെയിമായി ഗ്ലോബലിൽ നിൽക്കുന്നതും ഏത് രാജ്യത്ത് നിന്നാലും നമുക്ക് ഏറ്റവും ഹൈ ക്ലാരിറ്റി ഇമേജ് നമുക്ക് കളിക്കാൻ പറ്റുന്നത് ഒരു PUBGയാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ എഡ്ജുകളിലായി നല്ലൊരു ഇമേജ് ക്ലാരിറ്റിയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് നല്ലൊരു ടച്ചിങ് ഒക്കെ വളരെ സ്മൂത്താണ്. എനിക്ക് നല്ലൊരു ഗുഡ് ഫീലിംഗ് ആണ് ഉണ്ടാകുന്നത്. അതുപോലെ ഇതിൻ്റെ നമുക്കൊരു ഏകദേശം നമുക്ക് AMDയുടെ തന്നെ വന്നിരിക്കുന്ന ഗ്രാഫിക്സ് പ്രോസസ്സർ വന്നുകൊണ്ട് നമുക്ക് ഹൈ ക്ലാരിറ്റി ഇമേജ് നമുക്ക് കഴിക്കാൻ പറ്റുന്നു. ഹീറ്റിംഗ് ഇഷ്യൂ വന്നു. നേരത്തെ നമ്മൾ അൾട്രാ സീരീസിൽ നമ്മൾ കണ്ടിരുന്ന ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് ഗ്രാഫിക്സിൻ്റെ ചില ഒരുപാട് കളേഴ്സൊക്കെ ഒരുപാട് ഓവർ ആവുകയൊക്കെ ചെയ്യും. എന്നാൽ ഈ ഒരു ഗ്രാഫിക്സ് വന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഗ്രാഫിക്സ് ചിപ്പ് വന്നതോടുകൂടി നമുക്ക് ഹൈ ക്ലാരിറ്റി ഇമേജ് തന്നെ പ്രൊവൈഡ് ചെയ്യും. നമുക്ക് ഒരു ഡിസ്പ്ലേ ക്ലാരിറ്റി മാത്രമല്ല, ഡിസ്പ്ലേ ക്ലാരിറ്റി ഇമേജ് നമുക്ക് ഈ ഒരു ഗ്രാഫിക്സ് കാർഡ് നിയന്ത്രിക്കുക. നമുക്ക് നല്ല രീതിയിലുള്ളൊരു കളർ ഇമേജ് തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നതിന് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതിൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഗ്ലോബൽ വെർഷൻ ആണെങ്കിൽ സാംസങ്ങിൻ്റെ ഹീലിയോ പ്രോസസ്സർ വരും, അല്ലെങ്കിൽ നമുക്ക് US വെർഷൻ ആണെങ്കിൽ സ്നാപ്ഡ്രാഗൻ്റെ 888G പ്രോസസ്സർ നമുക്ക് വരും. സോ ഇന്ത്യയിൽ ഇത് ലോഞ്ച് ചെയ്യുമ്പോൾ ഏകദേശം ഇപ്പോൾ സ്നാപ്ഡ്രാഗനാണ് ഏറ്റവും മുൻഗണന കൊടുക്കുന്നത്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോൺ ഇറക്കുന്നത് സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റാണ്. അതുകൊണ്ട് തന്നെ സാംസങ് അറിയിച്ചിരിക്കുന്നത് തന്നെ നമുക്ക് വരാൻ പോകുന്ന സ്നാപ്ഡ്രാഗൻ്റെ 888G പ്രോസസ്സറാണ് നമുക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഹൈ ക്ലാരിറ്റി ഇമേജ് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രൊവൈഡ് ചെയ്യുന്നതിന് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അത്യാവശ്യം നല്ല സ്പീഡ് തന്നെയുണ്ട്, കളിക്കാനാക്കി തന്നെയാണ് നല്ല സ്മൂത്ത്, നല്ല ക്ലാരിറ്റിയും തന്നെയാണ്. സോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ മൊത്തമായി കാണാൻ ശ്രമിക്കുക. ആരും സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു ഗെയിം പ്ലേ കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. ഈ ഒരു ഇമേജിൻ്റെ ശരിക്കുള്ള പവർ, അതിൻ്റെ ഗ്രാഫിക്സ്. അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായി ചോദിക്കുന്നത് നിങ്ങളെല്ലാവരും മറക്കാതെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. സോ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക ഫ്രണ്ട്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ബൈ ഫ്രണ്ട്സ്.